ഹലോ ഫ്രണ്ട്സ്, കോഴിക്കോട് ജില്ലയിൽ ഒളവണ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന സസ്യോദ്യാനമാണ് മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ ആൻഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്ലാന്റ് സയൻസ്. 1991 ഗവൺമെൻറ് ബൊട്ടാണിക്കൽ ഗാർഡനായാണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്. 2015 ഈ സ്ഥാപനം കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന് കീഴിലുള്ള ഗവേഷണ സ്ഥാപനമായി മാറി. ജലസസ്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയിൽ മുന്നിൽ നിൽക്കുന്ന സസ്യോദ്യാനമാണിത്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപൂർവ ഇനം ജലസസ്യങ്ങൾ, ഫലവൃക്ഷങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, ഔഷധ സസ്യങ്ങൾ എന്നിവയും ഇവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. 45 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്നതാണ് മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് പ്രവേശന സമയം. 30 രൂപയുടെ പ്രവേശന പാസ് എടുത്തതിന് ശേഷം വേണം അകത്ത് കിടക്കാൻ. കാഴ്ചകൾ കണ്ട് നടക്കുന്നതിനിടയിൽ ഇങ്ങനൊരു അതിഥിയെ കൂടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ നിങ്ങളും പോവുകയാണെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കണം. കാരണം വലിയ കാട് പോലെ തന്നെയാണ്. അപ്പോൾ നടക്കുന്നതിനിടയിൽ നമുക്ക് ഇങ്ങനെ കുറച്ച് പേരെ കൂടെ അവിടെ കാണാൻ കഴിയും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
ഇവിടെ മുഴുവൻ നടന്ന് കാണാനായിട്ട് നമുക്കൊരു ദിവസം മതിയാവില്ല, അത്രയുണ്ട്. കാരണം 45 ഏക്കർ ഉണ്ടല്ലോ, അപ്പോൾ നമുക്കൊരു ദിവസം കൊണ്ട് അത് നടന്നും കണ്ടും തീർക്കാൻ കഴിയില്ല, അത്രയ്ക്കും വലിയൊരു ഏരിയ ആണ്. വളരെ നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. നമുക്ക് കുറച്ച് സമയം സ്ട്രെസ് ഫ്രീ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സമയം ചിലവഴിക്കണം എന്നുള്ളവർക്ക് പറ്റിയൊരു ചോയ്സാണിത്. ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിൻ്റ്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. മഴ കാരണം ഞങ്ങളുടെ യാത്ര ഞങ്ങൾക്ക് ഇവിടെ വെച്ച് നിർത്തേണ്ടി വന്നു. നല്ല മഴയായിരുന്നു. കുറേ നേരം ഞങ്ങൾ നോക്കി, പക്ഷേ മഴ നിൽക്കുന്ന ലക്ഷണമൊന്നും കാണാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര അവിടെ വെച്ച് നിർത്തി. ഇനിയും ഒരുപാടുണ്ട് ഇവിടെ കാണാൻ. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളതിൻ്റെ പകുതി പോലും കണ്ടു തീർത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇനിയും വരും. നിങ്ങളും എല്ലാവരും പോയി കാണണം. തീർച്ചയായും എല്ലാവരും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.